ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് സോഷ്യൽ മീഡിയയിലും ഒരുപാട് ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു വെള്ളച്ചാട്ടം ഉണ്ട്, പട്ടായി വെള്ളച്ചാട്ടം. ഇവിടേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഈ കൊച്ചു കേരളത്തെ ഗോഡ്സ് ഓൺ കൺട്രിയിലേക്ക് മാറ്റുന്നത് നമ്മുടെ നാട്ടിലുള്ള ചെറിയ പുഴകളും ചെറിയ തോടുകളും ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെയാണ്. ആ ഒരു കാര്യത്തിൽ കൈത്താങ്ങായി കൂടെ നിൽക്കുന്ന ചെറിയൊരു വെള്ളച്ചാട്ടമാണ് വട്ടായി വെള്ളച്ചാട്ടം. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഏകദേശം 14-15 കിലോമീറ്റർ നീങ്ങിയിട്ടുള്ള വടക്കാഞ്ചേരിയിലെ തിരൂർ എന്ന സ്ഥലത്തെ ഓട്ടുപാറയിലെ ജുമാ മസ്ജിദിന്റെ സൈഡ് കൂടുള്ള തൊട്ടടുത്തുള്ള വഴിയാണ് കേട്ടോ നമ്മുടെ ഈ വെള്ളച്ചാട്ടത്തേക്ക് പോകാനുള്ള വഴി. വട്ടായി വെള്ളച്ചാട്ടത്തിന്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് വലിയൊരു പാറക്കുളം കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഫോട്ടോഷൂട്ടിനായാലും അതുപോലെ തന്നെ കാഴ്ചയുടെ കാര്യത്തിലായാലും മുൻപന്തിയിലാണ് ഈ ഒരു പാറക്കുളം. അതുപോലെ തന്നെ വട്ടായി വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നവർക്ക് പാർക്കിങ്ങിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ പേടിയും പേടിക്കേണ്ട. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിൻ്റെ സൈഡിൽ അത്യാവശ്യം വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് അടിപൊളിയായിട്ട് നടന്നൊക്കെ പോയി കണ്ട് എൻജോയ് ചെയ്ത് വരാനുള്ള സൗകര്യം പാർക്കിങ്ങിന് അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്തിൽ കൂടെ ഒഴുകി പോകുന്ന വെള്ളച്ചാട്ടമാണ്, അതായത് പബ്ലിക് വെള്ളച്ചാട്ടമല്ല. അപ്പോൾ നമ്മുടെ വാഹനങ്ങളും എല്ലാ കാര്യങ്ങളായാലും നമ്മുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ തന്നെ സൂക്ഷിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അതിമനോഹരമായിട്ടുള്ള വട്ടായി വെള്ളച്ചാട്ടം. നമ്മളവിടെ എത്തുന്ന സമയത്ത് യാതൊരുവിധ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളവിടെ എത്തിയതിന് ശേഷം കുറച്ച് പേരൊക്കെ വന്ന് അവർ കുളിക്കാനും ബാക്കി ഫോട്ടോ എടുക്കാനുള്ള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ നോക്കി തുടങ്ങി. വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ പലർക്കും ഉള്ളിൽ വെള്ളത്തിൻ്റെ താഴ്ച, അപകടങ്ങളുണ്ടാവും, അങ്ങനെയൊക്കെയുള്ളൊരു പേടി ഉണ്ടാവും പലരുടെ ഉള്ളിലും. എന്നാൽ ഇവിടെ കാണുന്ന വെള്ളച്ചാട്ടങ്ങളൊക്കെ അപകട സാധ്യത വളരെ കുറഞ്ഞിട്ടുള്ള വെള്ളച്ചാട്ടങ്ങളാണ്. നമ്മളിവിടെ എത്തുന്ന സമയത്ത് ഈ വെള്ളച്ചാട്ടം കാണാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് പിള്ളേരൊക്കെ വന്നു, അവർ കുളിക്കാനും കാര്യങ്ങളൊക്കെ നോക്കി തുടങ്ങി. ഇനി നമ്മൾ പോകുന്നതാണ് കേട്ടോ രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തേക്കുള്ള ഒരു വഴി. ചെറിയൊരു പറമ്പിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് ചെറിയ ചെറിയ പുല്ലിനൊക്കെ ഇടകൂടെ പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് എത്താനായിട്ട് പറ്റും. ഞാൻ ഈ വെള്ളച്ചാട്ടവും നമ്മൾ മുന്നേ കണ്ട വെള്ളച്ചാട്ടം ഇതും വെച്ച് നോക്കുമ്പോൾ ഫാമിലിക്ക് കൂടുതലായിട്ട് വരാൻ പറ്റിയത് നമ്മളിപ്പോൾ പോകുന്ന വെള്ളച്ചാട്ടത്തേക്കാണ് കേട്ടോ. ഫാമിലിക്കൊക്കെ വന്ന് കുളിക്കാനും അല്ലെങ്കിൽ എൻജോയ് ചെയ്യാനും പറ്റിയൊരു വെള്ളച്ചാട്ടം ഇതാണ് കേട്ടോ, ഈ കാണുന്നതാണ് കേട്ടോ. കഴിഞ്ഞ ഒരാഴ്ച പെയ്ത മഴയിൽ വട്ടായി വെള്ളച്ചാട്ടത്തിൻ്റെ മുഖച്ചായ ചെറുതായിട്ടൊന്ന് മാറിയിരുന്നു. എനിക്ക് തോന്നുന്നു ഒരുപാട് അപകടം പിടിച്ച വെള്ളച്ചാട്ടങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് വെള്ളച്ചാട്ടങ്ങളും യാതൊരുവിധ അപകടങ്ങളും ഒളിഞ്ഞിരിക്കുന്നില്ല. അതായത് നമ്മുടെ ഏകദേശം ഒരു 2-2.5 അടിക്ക് വെള്ളം ഉണ്ടാവുള്ളൂ. അത് കാരണം ആരും മുങ്ങിപ്പോകാൻ അങ്ങനെയൊന്നും ചാൻസ് ഇല്ല കേട്ടോ. നിങ്ങൾക്ക് ഫ്രണ്ട്സായിട്ടൊന്ന് അടിച്ചു പൊളിക്കണോ അല്ലെങ്കിൽ ഫാമിലി ആയിട്ടൊന്ന് ഒരു ഔട്ടിങ്ങിന് പോകണോ, അങ്ങനെയാണെങ്കിൽ എന്തായാലും നിങ്ങൾ ഇങ്ങോട്ട് പോരെ, ഞാൻ ഗ്യാരണ്ടി അടിച്ചു പൊളിച്ചിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാം. ഒരുപാട് കൊച്ചുകുട്ടികളൊക്കെ വെള്ളത്തിലിറങ്ങി കളിക്കാൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തെ അവസ്ഥ കേരളത്തിൽ നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിന് മുമ്പ് പോയിട്ടുള്ള വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇത്രയും നാളും ഇതിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ടായിരുന്നു ഈ നമ്മുടെ ഈ വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ ഒതുങ്ങിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇടുന്നതും ഇങ്ങോട്ട് പോകാനായിട്ട് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇതിന് നല്ല വീഡിയോസ് ആയിട്ട് ഇനി കാണാം. ഓക്കെ, ബൈ.